ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പ്ലെൻഡിഡ് ഡേയ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാലക്കാട് നെല്ലിയാമ്പതിക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ അതിൻ്റെ വഴിയോര കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാടൻ ഗ്രാമഭംഗിയൊക്കെയാണ് അധികമായിട്ടും പകർത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നെൽവയലൊക്കെ രണ്ട് സൈഡിലും കണ്ണെത്താ ദൂരത്തോളം നെൽവയലൊക്കെയാണ് കാണാനുള്ളത്. എത്ര മനോഹരമായ കാഴ്ചകളാണ് അല്ലേ! നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ഭംഗിയാണ്. ഈ പാലക്കാടിൻ്റെ ഒരു വശ്യ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ഗാർഡനിങ് വീഡിയോസാണ് നമ്മൾ അധികവും ചെയ്യാറ്. പിന്നെ ഇങ്ങനെ പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. നെല്ലിയാമ്പതി, നമ്മുടെ ഈ നെല്ലിയാമ്പതി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സീതാർകുണ്ട്, പിന്നെ കേശവൻ പാറ, പോത്തുണ്ടി ഡാം, ഇതിൻ്റെയൊക്കെ വിഷ്വൽസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം.